വൈകിട്ട് സുധാകരൻ എന്നൊരാള് ഇവളെ ഉപദ്രവിക്കുന്ന കണ്ടു. അത് കണ്ടിട്ടാ ഞാൻ ഇവളെ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോയത്. അമ്മേ, ഈ ഉടുപ്പൊക്കെ ചേട്ടൻ വാങ്ങിച്ചു തന്നതാ, എനിക്ക് വയറേറെ കഴിക്കാനും തന്നു. വലിയ ഉപകാര സാർമാരെ, ഇവളെ കാണാഞ്ഞിട്ട് ഞാൻ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. നിങ്ങൾ അമ്മയ്ക്കും മോൾക്കും അയാളെ കൊണ്ട് ഉപദ്രവം ഉള്ളുവെങ്കിൽ എന്തിനാ ഇങ്ങനെ അയാളെ സഹായിക്കുന്നേ? നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടൊന്നുമില്ലല്ലോ. മേലിന് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞൂടെ? പൊന്നു സാറേ, ഭർത്താവ് മരിച്ചു പോയപ്പോ കോളനിക്കാരെല്ലാവരും കൂടെ സഹായിച്ച് ഒരു തട്ടുകട ഇട്ട് തന്നതാ എനിക്ക്. അവിടുത്തെ പറ്റുകാരനായിരുന്നു അയാള്. എന്നെ എന്റെ കൊച്ചിനെയും പൊന്നുപോലെ നോക്കിക്കോളാന്ന് പറഞ്ഞ് അയാൾ എന്റെ കൂടെ കൂടിയത്. എനിക്കും എന്റെ കൊച്ചിനും ഒരു തുണയാകുമല്ലോ എന്ന് കരുതി ഞാനങ്ങ് സമ്മതിച്ചതാ. പക്ഷെ അത് വലിയ അബദ്ധമായി പോയെന്ന് പിന്നെ ഞാൻ മനസ്സിലായത്. തട്ടുകടയുടെ മറവില് അയാൾ വാറ്റുചാരായ കച്ചവടം തുടങ്ങി. രണ്ടു മൂന്ന് തവണ പോലീസുകാർ വന്ന് പിടിച്ചോണ്ട് പോയി. അതോടെ അതും മതിയാക്കേണ്ടി വന്നു. എന്തിനാ നിങ്ങൾ ഇവളുടെ പഠിത്തം നിർത്തിയത്? ഭാമ പഠിക്കാൻ മിടുക്കിയായിരുന്നില്ലേ? പഠിപ്പിക്കണമെന്നൊക്കെ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു സാറേ. അപ്പോഴേക്കും എനിക്ക് ശ്വാസമുട്ടലും വരവും ഒക്കെ ആയി. അതോടെ എന്റെ കുഞ്ഞിന്റെ ഭാവിയും മുട്ടി. ഇപ്പൊ ഇവള് കഷ്ടപ്പെട്ടു കൊണ്ടിരുന്ന കാശുകൊണ്ട് വേണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കാൻ. അതിന്റെ കൂടെ എന്റെ ഈ നശിച്ച സൂക്കേടും. അയ്യോ സാറേ, വാങ്ങിച്ചോളൂ. മോളുടെ പഠിപ്പ് വീണ്ടും തുടങ്ങണം, അതിനുവേണ്ട സഹായമൊക്കെ ഞങ്ങൾ ചെയ്തോളാം. ഇവളെ ഇനി കടല കച്ചവടത്തിൽ നിന്ന് വിടരുത്. അയാളുടെ ശല്യം ഒഴിവാക്കിയെടുക്കാൻ നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. എന്തെങ്കിലും സഹായം ആവശ്യമായി വന്നാൽ ഭാമയുടെ കയ്യിൽ എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചാൽ മതി. വലിയ ഉപകാരം സാറേ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ഭാമേ പോട്ടെ. വിപി, ഞാൻ ചോദിച്ച കാര്യത്തിന് വിപി മറുപടി ഒന്നും പറഞ്ഞില്ലല്ലോ. പ്ലീസ് വിപി, എന്തെങ്കിലും ഒന്ന് പറയാ. ഭാമയുടെ പേരൻ്റ്ഹുഡ് വിപിക്കും അമ്മയ്ക്ക് ഏറ്റെടുത്തൂടെ? നിയമപരമായി പറ്റില്ലെന്നറിയാം, എന്നാലും അവളുടെ അമ്മയുമായി വാക്കാലൊരു കരാറ് പോലെ ഉറപ്പിച്ചിട്ട് അങ്ങനെയാകുമ്പോ ആ പാവം കുട്ടിക്ക് ഒരു നല്ല ലൈഫ് കിട്ടും. പഠിക്കാൻ നല്ല മിടുക്കിയാ അവള്. വിപിക്കും അമ്മയ്ക്കും
നിങ്ങൾ ആഗ്രഹിച്ച പോലെ സ്നേഹിച്ച് വളർത്താൻ മിടുക്കിയ ഒരു കുട്ടിയെ കിട്ടും. എന്തൊന്നും പറയാത്തെ ഭാമി അവളുടെ അമ്മയെ സമ്മതിക്കില്ലെന്ന് വിചാരിച്ചിട്ടാണോ, അതോ ഇനി അമ്മയ്ക്ക് ഇഷ്ടാവില്ലെന്ന് പേടിച്ചിട്ടോ? എന്നെ ഓർത്തിട്ട് അമ്മ എതിര് പറയുന്നതെന്ന് എനിക്കറിയാം. ആ എതിർപ്പൊന്നും വീപ്പ് കാര്യമൊക്കെ ഉണ്ടോ? അമ്മ പറഞ്ഞ് സമർപ്പിക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റുന്നേ. ഭാമയുടെ അമ്മയ്ക്ക് ഈ ഓഫറിൽ എതിർപ്പൊന്നും ഉണ്ടാവില്ല. മോള് എവിടെയെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കട്ടെന്ന് ആ സ്ത്രീയും വിചാരിക്കും. പിന്നെ രണ്ടാനച്ഛൻ്റെ കാര്യം, ആളൊരു ഫ്രോഡായതുകൊണ്ട് അയാൾ ഇതിലൊരു ഇടം കോലിടാൻ ചാൻസ് ഉണ്ട്. അയാളെ ഒതുക്കാൻ അമ്പിമാമനെ പോലൊരാൾ മതിയാവും. പോലീസിൽ ഭാമയുടെ അമ്മയെ കൊണ്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുപ്പിക്കാം. എന്താ വീപ്പ് ഇത്? ഞാൻ എന്ത് കാര്യമായിട്ടാ സംസാരിക്കുന്നേ? ഒരാൾ ഇത്ര കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പാടില്ല. വീപ്പിക്കും കൂടി വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതൊക്കെ പറയുന്നേ. വീപ്പിക്ക് അവളുടെ പേരൻ്റ്ഹുഡ് ഏറ്റെടുക്കാൻ പറ്റുമോ ഇല്ലയോ, അതാ എൻ്റെ ചോദ്യം. എന്താ വിപ്പി? വീട്ടിൽ വെച്ചും നമ്മുടെ ഈ യാത്രക്കിടയിലും അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, അല്ല ഒരു കാര്യത്തെക്കുറിച്ച് ഒരുപാട് പ്രാവശ്യം എന്നോട് ചോദിച്ചു. ശരിയാ, എനിക്കൊരു പെൺകുട്ടിയെ ദത്തെടുത്ത് വളർത്താനുള്ള മനസ്സുണ്ടായിരുന്നു. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം എങ്ങനെ, എന്തുകൊണ്ട് മുളപൊട്ടി എന്നൊന്നും എനിക്കറിയില്ല. അല്ലെങ്കിൽ എനിക്ക് ഉത്തരം കിട്ടാത്ത എന്തൊരു ഫാക്ടറാവും എന്നെ കൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിപ്പിച്ചത്. അങ്ങനെ ഒരു ആഗ്രഹം നടന്നു കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായി ഞാൻ ശ്രമിച്ചു. ഗീത ശക്തമായി എതിർത്തിട്ട് കൂടി. പക്ഷേ നിയമത്തിൻ്റെ നൂലാമാലകൾ കാരണം എനിക്കത് നേടിയെടുക്കാനായില്ല. നിയമം വിലക്കുന്ന പല കാര്യങ്ങളും ആഗ്രഹത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു വാശിയുടെ പുറത്ത് പലപ്പോഴും പലരും ചെയ്തു കൂട്ടാറുണ്ട്. ചൈൽഡ് വെൽഫെയർ സെൻ്ററിൻ്റെ പടികടക്കുവോളം അങ്ങനെ ഒരു വാശി എന്നിലുണ്ടായിരുന്നു. എന്തൊക്കെ നേരിടേണ്ടി വന്നാലും ഒരു പെൺകുഞ്ഞിനെ എടുത്തു വളർത്തണമെന്ന വാശി. പക്ഷെ അവിടുന്നുള്ള മടക്കയാത്രയിൽ ആ മനസ്സെനിക്ക് എവിടെയോ കൈമോശം വന്നു. അല്ല വിപ്പി, ഞാൻ ഉദ്ദേശിച്ചത്, ലെറ്റ് മീ കംപ്ലീറ്റ്, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. എന്തുകൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ നിന്ന് അത്ര വേഗത്തിൽ തുടച്ചു മാറ്റപ്പെട്ടു എന്ന് ഞാൻ ആലോചിച്ചു നോക്കി. പക്ഷെ അപ്പോഴൊന്നും എൻ്റെ ബോധ്യത്തെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ഉത്തരം എനിക്ക് കിട്ടിയിരുന്നില്ല. പക്ഷേ സത്യഭാമ എന്ന പെൺകുട്ടിയുമായി അപ്പോൾ വീട്ടിൽ കയറുവന്ന ആ നിമിഷം ഞാൻ സ്വയം ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടി. ഞാൻ അപ്പു എന്ന എൻ്റെ മകനെ അംഗീകരിക്കാനും സ്നേഹിക്കാനും തുടങ്ങിയിരിക്കുന്നു. നീ എൻ്റെ മകനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നിനക്ക് അർഹതപ്പെട്ട സ്നേഹം മറ്റൊരാൾക്ക് കൂടി പങ്കുവയ്ക്കാൻ എനിക്ക് കഴിയില്ല. ഞാനതിന് ശ്രമിച്ചാൽ പോലും. യെസ്, അതാണ് സത്യം അപ്പോ. അതുകൊണ്ട് ഇനി ആ കാര്യം പറഞ്ഞ് നീ എന്നെ ബുദ്ധിമുട്ടിക്കരുത്. നമുക്ക് വേണമെങ്കിൽ ഭാമയ്ക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കാം. അവളുടെ അമ്മയ്ക്ക് ബെറ്റർ ട്രീറ്റ്മെൻറ്റിനുള്ള സൗകര്യം ഒരുക്കാം. അങ്ങനെ നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായവും അവർക്ക് ചെയ്തു കൊടുക്കാം. പക്ഷെ അതിനപ്പുറം അപ്പോൾ ഒന്നിനും എന്നെ നിർബന്ധിക്കരുത്. ഇനി ഈ കാര്യത്തിൽ ഒരു ചർച്ചയില്ല. ഓക്കെ, വാ കയറ്.
എന്താ ഡോക്ടറെ മുഖത്തൊരു സന്തോഷമില്ലാത്ത? മൂവി ഇഷ്ടപ്പെട്ടില്ലേ? ഏയ് ഒന്നുമില്ല, എനിക്ക് സിനിമയെക്കാൾ ഇഷ്ടപ്പെട്ടത് നിന്റെ പ്രസൻസ് ആയിരുന്നു. അരണ്ട വെളിച്ചത്തിൽ നിന്റെ ചുമലിൽ തല ചേർത്ത് കുറച്ചുനേരം ഇങ്ങനെ ഇരിക്കാൻ പറ്റിയല്ലോ. ഒട്ടും പ്രതീക്ഷിക്കാതെ വീണ് കിട്ടിയ ദിവസത്തിന് ഞാൻ ഒത്തിരി കടപ്പെട്ടിരിക്കുന്ന ജോബിൻ. ഞാനിപ്പൊ എത്രമാത്രം ഹാപ്പിയാണെന്ന് നിനക്കൊരു പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവില്ല. താങ്ക് യു, താങ്ക് യു വെരി മച്ച്. എന്താ ഡോക്ടറെ ഒരുമാതിരി ഇഞ്ചി കടിച്ച പോലെ? ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? ഒന്നുമില്ലടാ, ഇതൊന്നും നീ അത്ര സീരിയസ് ആയിട്ട് എടുക്കാതിരുന്നാ മതി. പഠിക്കുമ്പോ വീട്ടുകാർ അറിയാതെ നമ്മൾ ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോവാറല്ലേ, ആ ഒരു ലാഘവത്തോടെ എടുത്താ മതി. ഇല്ല ലീന, നീ പറയും പോലെ എനിക്കിതൊന്നും അത്ര സില്ലി ആയിട്ട് കാണാൻ കഴിയില്ല. നമ്മൾ സ്നേഹിക്കുന്നവരോട് നീതികേടാ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നീതികേട്? എന്റെ പൊന്നു മോനെ, നിന്റെ ഈ ഒടുക്കത്തെ കുറ്റബോധവും പാപഭാരമൊക്കെ ഈ തലേന്നൊന്ന് ഇറക്കി വെക്കാമോ? ഇത്രക്കങ്ങോട്ട് സെന്റിയാവാൻ മാത്രം എന്തുണ്ടായിരുന്നു നിന്റെ വിചാരം? രണ്ട് ഫ്രണ്ട്സ് ഒരുമിച്ചൊരു സിനിമ കണ്ടു, ഭക്ഷണം കഴിച്ചു, അതാണോ നിന്റെ പ്രശ്നം? എടാ ചെറുക്ക, ഭാര്യ അറിയാതെ ഇഷ്ടപ്പെട്ടൊരു പെണ്ണുമായി സിനിമയ്ക്ക് പോവുകയും റെസ്റ്റോറൻറ്റിൽ പോയി ആഹാരം കഴിക്കുകയും ചെയ്യുന്ന ലോകത്തിലെ ആദ്യത്തെ ഭർത്താവൊന്നും അല്ല നീ. അതാദ്യം മനസ്സിലാക്ക്. അതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല ലീന. എങ്കിൽ നീ ഒരു കാര്യം ചെയ്, അടുത്ത സൺഡേ മാസം കഴിഞ്ഞ് നീ അച്ഛനെ കണ്ടൊന്ന് കുമ്പസരിച്ചേക്ക്. നെഞ്ചിൽ നിന്ന് ആ ഭാരം ഒന്ന് ഇറങ്ങിപ്പോട്ടെ. അതൊക്കെ പോട്ടെ. അപ്പോ നാളത്തെ പരിപാടി എങ്ങനെയാ? എന്ത് പരിപാടി? അല്ല, ഈ നഗരത്തിൽ ഇനിയും ഒരുപാട് തിയേറ്ററുകൾ ബാക്കിയാണ് സിനിമയും. മിസ്സസ് മടങ്ങി എത്തും വരെ നമ്മുടെ ഈ ദിവസങ്ങള് ഒന്ന് എൻഗേജിങ് ആക്കാലോ? നോ, ഞാനില്ല. താനൊരു ആഗ്രഹം പറഞ്ഞപ്പോ ഇന്ന് കൂടെ വന്നു എന്ന് കരുതി. ഇതൊരു സ്ഥിരം പരിപാടിയാക്കാനൊന്നും ഞാനില്ല. നീ വല്ല ശബ്ദമൊന്നും എടുക്കണ്ട, ഒന്ന് മനസ്സ് വെച്ചാ. ദേ, ഞാൻ നിന്നെ തൂക്കി എടുത്തോണ്ട് പോവും. ഒന്ന് പ്രാക്ടിക്കലായി ചിന്തിക്കണ്ട ഡോക്ടറെ, ലൈഫ് ഇസ് ഷോർട്ട്. അത് മാക്സിമം എൻജോയ് ചെയ്യുന്നതിന് പകരം. ഓ ശരി ശരി. അതെ, കാർ ഇവിടെ എങ്ങനെ നിർത്തിയാ മതി, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം. ബൈ. ബൈ. ഇത്ര പെട്ടെന്നൊരു മാറ്റം ബി പിയിൽ വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ലമ്മേ. സത്യത്തിൽ ബി പിയുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ എന്ന് അറിയാനല്ല ഞാൻ ഭാമയെ ഇവിടെ കൂട്ടിക്കൊണ്ടു വന്നത്. അവളെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണമെന്ന ആഗ്രഹം കൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്ത്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാവും, ബി പിയിലെ മാറ്റം പരിപൂർണമാണ്. അങ്ങനെ ഒരു ദത്തെടുക്കലിനെ കുറിച്ച് ബി പി ഇപ്പൊ ചിന്തിക്കുന്നതേയില്ല. ശരിയല്ലമ്മേ, അമ്മയ്ക്ക് എന്ത് തോന്നുന്നു? അമ്മ എന്താ ചിരിച്ച്? ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും അബദ്ധമുണ്ടോ? അതോ ബി പിയുടെ മനസ്സ് നേരത്തെ അമ്മയ്ക്ക് മനസ്സിലായെന്നോ? നീ രണ്ടാമത് പറഞ്ഞതാ കൂടുതൽ ശരി. ബി പി നമ്മളൊക്കെ അതിശയിക്കും വിധം മാറിപ്പോയിരിക്കുന്നു അപ്പോ. അതെനിക്ക് നേരത്തെ തന്നെ മനസ്സിലാവുകയും ചെയ്തു. ആ മാറ്റത്തിന് കാരണം എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ബി പി പുറത്തു പോയിട്ട് വന്നതിന് ശേഷം എന്നോട് വളരെ ആവേശത്തോടെ പുതിയ തലമുറയെക്കുറിച്ച് സംസാരിച്ചു. അവർക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ച്, പിന്നെ നിന്നെക്കുറിച്ച്. ബി പി എങ്ങനെ എങ്ങനെ മാറിയതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അമ്മ അതേക്കുറിച്ചൊന്നും ബി പിയോട് ചോദിച്ചില്ലേ? ഞാൻ ചോദിച്ചപ്പോഴൊക്കെ ഒരു ചിരിയോടെ ബി പി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പക്ഷേ ഒന്നെനിക്ക് ഉറപ്പാ, അന്ന് മുരളിയെ കണ്ടിട്ടാ ബി പിയുടെ വന്നത്. മുരളി അങ്കിളിന് അത്രയും ഡീപ്പായി ബി പി ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ സംശയം എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ബി പി പറഞ്ഞത് മുരളിയെ കാണാൻ പോയതാ ഇങ്ങനൊരു മാറ്റത്തിന് വഴിത്തിരിവായത് എന്നാ.
എങ്കിൽ അതേപറ്റി കാര്യമായിട്ടൊന്ന് അന്വേഷിക്കണമല്ലോ. ഓ, ഇനിയിപ്പോ അതിന്റെ അന്വേഷണത്തിന് നീ ഇറങ്ങണ്ട. ഏതായാലും ബിപിക്ക് ഇത്രയും പ്രാക്ടിക്കലായി ചിന്തിക്കാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാപ്പോ. ഞാൻ വളരെ സീരിയസ് ആയിട്ട് നിന്നോടൊരു കാര്യം പറയുക. നീ ഇവിടെ കൊണ്ടുവന്ന കുട്ടിയില്ലേ, അതിനെ നമ്മളെ കൊണ്ടാവുന്ന വിധം സഹായിക്കാം. അതിനൊന്നും ഞാൻ എതിരല്ല. പക്ഷേ ബിപിയുടെ മനസ്സറിയാൻ എന്ന പോലെ ഇനി അത്തരം പരീക്ഷണങ്ങൾക്കൊന്നും നീ നിൽക്കരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ നിനക്ക്? അമ്മ എന്തുകൊണ്ട് എന്നെ നിരുത്സാഹപ്പെടുത്തിയെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അമ്മ, ആ കുട്ടിയുടെ കാര്യത്തിൽ എനിക്ക് വളരെ ആശങ്കയുണ്ട്. അമ്പിമാമനോട് ഞാൻ ആ കുട്ടിയുടെ കാര്യം സൂചിപ്പിക്കുകയും ചെയ്തു. എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ സത്യഭാമയെ ആ ചെളിക്കുണ്ടിൽ നിന്ന് രക്ഷിക്കണം. നമ്മളെ കൊണ്ട് ഇങ്ങനെ ചില സഹായങ്ങളൊക്കെ അല്ലേ ചെയ്യാൻ പറ്റൂ. അതൊക്കെ അമ്പിമാമൻ അതിന്റെ വഴിപോലെ ചെയ്തോളും. ഞാൻ പറഞ്ഞത് എപ്പോഴും നിന്റെ മനസ്സിലുണ്ടാവണം. നീ വാ, ഞാൻ കഴിക്കാനെടുക്കാം. ബിപിക്കും വിശക്കുന്നുണ്ടാവും. എന്താ ഡോക്ടറെ ഫോണും കൈ പിടിച്ച് ഡെസ്പായി നിൽക്കുന്നത്? ഏയ്, ഒന്നുമില്ല. അത് വെറുതെ. വിളിച്ചിട്ടെന്താ, ബോയ്ഫ്രണ്ട് എടുക്കുന്നില്ലേ? അതെങ്ങനെ വക്കീലിന് കൃത്യമായിട്ട് മനസ്സിലായി? നമ്മളിത് കുറെ കണ്ടിട്ടുള്ളതാണല്ലോ. അതെ, എന്താ ഡോക്ടറിന്റെ ഉദ്ദേശം? ഉദ്ദേശം ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഞാൻ അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടന്നതാ. അവനായിട്ട് ഇങ്ങോട്ട് വന്ന സ്ഥിതിക്ക് ഇനി ഞാൻ അവനെ വിട്ടുകളയാൻ ഉദ്ദേശിക്കുന്നില്ല. അത്രയ്ക്ക് വാശി വേണോ? ആ പാവൻ ജീവിച്ചു വെക്കോട്ടെ. ഇത് വാശിയുടെ പ്രശ്നമൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ വക്കീലെ, ജൂബിന് നല്ല പേടിയുണ്ട്. ഞാനും അയാളും അടുപ്പം അവന്റെ ഫാമിലി ലൈഫിനെ ബാധിച്ചേക്കുമെന്ന്. അങ്ങനെ ഒരു പേടി അയാൾക്കുള്ളതിൽ തെറ്റു പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾ വെറും പരിചയക്കാരല്ലെന്നും ഒരു കാലത്ത് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചവരാണെന്നും അയാൾക്കും അറിയാവുന്ന കാര്യമല്ലേ. സ്വാഭാവികമായും വീണ്ടും ആ ഫ്രണ്ട്ഷിപ്പ് തളർക്കുമ്പോൾ അത് പരിധി വിടുമെന്ന് അയാൾക്ക് പേടിയുണ്ടാവും. അങ്ങനെ പേടിയുള്ള ആള് വീണ്ടും എന്റെ ഫ്രണ്ട്ഷിപ്പ് തേടി വരരുതായിരുന്നു. ഡോക്ടറെ, മുയലിന്റെ മാളത്തിന് പുറത്ത് ക്യാരറ്റ് വെച്ച് കെണിയൊരുക്കി അതിനെ പിടിച്ചിട്ട് മുയലിന് ക്യാരറ്റ് ഇഷ്ടപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെയായത്. അപ്പോ ഞാൻ അവനെ കെണി വെച്ച് പിടിക്കരുതെന്നാണോ വക്കീല് പറയുന്നത്? അതാണ് സത്യം. വേണമെങ്കിൽ അതല്ലാന്ന് നമുക്ക് വാദിച്ച് ജയിക്കാവുന്നതേ ഉള്ളൂ. അറിഞ്ഞോണ്ട് ഡോക്ടർ ഈ പാപം ചെയ്യണോ? പാപം ചെയ്യാത്തവർക്ക് അല്ലെറിയട്ടെ എന്നൊക്കെ നമുക്ക് പറഞ്ഞു നിൽക്കാൻ പറ്റിയേക്കാം. പക്ഷെ ഒരാളെ അതിലേക്ക് വലിച്ചിടുന്നതിന്റെ അത്ര എളുപ്പമല്ല അതിന്ന് കരകയറ്റാൻ. വെറുതെ ആ പാപം കൂടി ഡോക്ടർ തലയിൽ ഏറ്റുവാങ്ങണോ? ഇത് പാപത്തിന്റെയും കല്ലെറിയലിന്റെ ഒന്നും പ്രശ്നമല്ല. ഒരു തരത്തിൽ പറഞ്ഞ ഇതൊരു സ്വീറ്റ് റിവഞ്ചാ വക്കീലെ. ഞാൻ അനുഭവിച്ച ട്രോമ കുറച്ച് നാൾ അയാളും അനുഭവിക്കട്ടെ, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ അവനെ ഫ്രീ ആക്കാം. ആ ഒക്കെ തന്റെ ഇഷ്ടം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. താം വാ, ഇനി ഇവിടെ നിന്ന് വാർഡന്റെ മൈതാന പ്രസംഗം കേൾക്കാൻ ഇടയാവണ്ട. ബിപി അങ്കിളിനെ കാണാൻ വന്നിരുന്നു അല്ലേ? അതെ. എന്താ അപ്പൊ ചോദിച്ചത്? ഏയ്, ഒന്നുമില്ല. അങ്കിളിനെ കണ്ടതിന് ശേഷം വിപിയില് കാര്യമായ എന്തൊക്കെയോ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് എന്താന്നറിയാൻ വേണ്ടിയാ സത്യത്തിൽ ഞാൻ അങ്കിളിനെ കാണാൻ വന്നത്. അതെനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അപ്പുവിന്റെ ഈ വരവ് ഞാൻ പ്രതീക്ഷിച്ചതാ. അപ്പുവിന്റെ ഊഹം ശരിയാ. ശരിക്കും അന്ന് ഇവിടെ ഒരു അത്ഭുതം നടന്നു. അത്ഭുതവും? അതെന്താ അങ്കിൾ? അമല എന്ന അത്ഭുതം.
എന്റെ കമ്പനിയിലെ പുതിയ സൈറ്റ് എഞ്ചിനീയർ അമല. ഷീസ് എ ട്രാൻസ്പേഴ്സൺ. അപ്പുവിന്റെ ആതിരയുടെയും ജീവിതത്തെ കുറിച്ചുള്ള ഒരുപാട് ആശങ്കയുമായിട്ടാണ് ബി പി എന്നെ കാണാൻ വന്നത്. ആ ആശങ്കകൾ ദൂരീകരിക്കാൻ എന്നേക്കാൾ നല്ല വ്യക്തി അമലയാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ബി പി അമലയുടെ അടുത്തേക്ക് ഡയറക്റ്റ് ചെയ്തത്. ഒരു 10 മിനിറ്റ് സംസാരിച്ചപ്പോഴത്തേക്കും ബി പി ആളാകെ മാറിക്കഴിഞ്ഞു. അതിന്റെ മാറ്റമാണ് അപ്പും ഗീതയൊക്കെ ബി പി കണ്ടത്. അങ്കിൾ, എനിക്ക് അവരെ ഒന്ന് പരിചയപ്പെടണമല്ലോ. ഷുവർ. അപ്പുവിനെയും അവർക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിരിക്കുക. ഇവിടെ ഉണ്ടോ? അമല ഇന്ന് ലീവാ. ഒരു കാര്യം ചെയ്യാം, ഞാൻ അമലയുടെ നമ്പർ തരാം, അപ്പു വിളിച്ചാൽ മതി. അപ്പുവിനെ കുറിച്ച് എല്ലാം അമലയ്ക്ക് അറിയാം. ശരി അങ്കിൾ, ഞാൻ സെൻഡ് ചെയ്തേക്കാം. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? പ്രത്യേകിച്ചൊന്നും ഇല്ല അങ്കിൾ. എൻഗേജ്മെന്റിന് ഞങ്ങളെയൊന്നും വിളിക്കുന്നില്ലേ? അതിപ്പോ ഞാൻ വിളിച്ചിട്ട് വേണ്ടല്ലോ നിങ്ങൾക്ക് വരാൻ. ആന്റി മാണോ ഒന്ന് എത്തിക്കോട്ടെ, ഞാൻ വരുന്നുണ്ട് വീട്ടിലോട്ട്. ശരി ശരി, ആയിക്കോട്ടെ. എന്നാ ഞാൻ പോയിക്കോട്ടെ അങ്കിൾ. ഓക്കെ ശരി.